അടുത്ത വൺ ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്ന് പറയുന്നതും കുറച്ച് ഈസി ആയിട്ടുള്ളൊരു ടോപ്പിക് എന്ന് പറയുന്നതും കൺവേർഷൻ ആണ്. കൺവേർഷൻ ഓഫ് റെഗുലർ ഗ്രാമർ ടു എ ഫൈനൈറ്റ് ഓട്ടോമേറ്റർ. ഇതിൽ ചെയ്യുന്ന നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എഫ്സലോൺ വരുന്ന എന്തെങ്കിലും പ്രൊഡക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊരു എക്സാമ്പിൾ കിട്ടിയിട്ട് നമുക്ക് പറയാം. നമ്മൾ ഒരു സ്റ്റേറ്റ് ക്രിയേറ്റ് ചെയ്യണം, നോട്ട് ഫോർ നോൺ ടെർമിനൽ, ഫോർ എ ടെർമിനൽ വി ആർ ക്രിയേറ്റിംഗ് എ സ്റ്റേറ്റ്. അത് കഴിഞ്ഞിട്ട് വിൽ ബി ആഡിങ് ദ സ്റ്റാർട്ട് ആൻഡ് ഫൈനൽ സ്റ്റേറ്റ്. നമുക്കൊരു പ്രൊഡക്ഷൻ ഇപ്പം എ ഗിവ്സ് എ ബി എന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വി ആർ ടേക്കിംഗ് ദ ടെർമിനൽസ് ആസ് എ വാട്ട് യു സീ ഫോർ ദാറ്റ് ആസ് എ സ്റ്റേറ്റ്സ് ആൻഡ് നോൺ ടെർമിനൽസ് ഫോർ ദി ട്രാൻസിഷൻ. ഇഫ് വി ആർ ഹാവിങ് എ പ്രൊഡക്ഷൻ സച്ച് എ വേ ദാറ്റ് എ ഗിവ്സ് എ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ എൻഡ് ചെയ്യുന്നത് ഒരു ഫൈനൽ സ്റ്റേറ്റിലായിരിക്കും. പിന്നെ ഇഫ് ഇറ്റ് ഗിവ്സ് ആൻഡ് എപ്സലോൺ, ദാറ്റ് ഇറ്റ് സെൽഫ് വിൽ ബി എ ഫൈനൽ സ്റ്റേറ്റ്. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് തിങ് വാട്ട് വി ആർ ഗോയിങ് ടു ഡു ഇസ് നമുക്ക് എന്തെങ്കിലും നൾ പ്രൊഡക്ഷൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളിവിടെ നോക്കുവാണ്. നമുക്കിവിടെ നൾ പ്രൊഡക്ഷൻസ് ഉണ്ടോ? ഇല്ല. സോ വാട്ട് ഇസ് ദ നെക്സ്റ്റ് തിങ് ദാറ്റ് വി ആർ ഗോയിങ് ടു ഡു? വി ആർ ഗോയിങ് ടു റിപ്രസെൻറ്റ് ഈച്ച് ഓഫ് ദം. സോ ദിസ് എസ് ആണ് നമ്മുടെ സ്റ്റാർട്ട് സിമ്പിൾ ആയതുകൊണ്ട് വി ആർ ടേക്കിംഗ് എസ് ആസ് ദ സ്റ്റാർട്ട് സ്റ്റേറ്റ്. ഓക്കെ, ഇനി എസിൻ്റെ ഓരോ പ്രൊഡക്ഷൻസ് നിങ്ങൾ നോക്കിയേ, എ ഉണ്ട്, ബി ഉണ്ട്, 0, 1 ഉണ്ട്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോർ സിംപ്ലിസിറ്റി യു ഗൈസ് ക്യാൻ റൈറ്റ് ഇറ്റ് ലൈക്ക് ദിസ്: എസ് ഗിവ്സ് 0 എ, എസ് ഗിവ്സ് 1 ബി, എസ് ഗിവ്സ് 0, എസ് ഗിവ്സ് 1. എസ് 0 എ എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഇതൊരു നോൺ ടെർമിനലാണ്, ഇതൊരു ടെർമിനലാണ്. സോ ദിസ് വിൽ ഹാവ് എ ന്യൂ സ്റ്റേറ്റ് 0 വെച്ചിട്ട്. ഇനി എസ് ഗിവ്സ് 1 ബി എന്ന് പറയുമ്പോഴത്തേനും വി ആർ അഗെയിൻ ഹാവിങ് എ സ്റ്റേറ്റ് ബി. 1 കൊടുക്കുമ്പോൾ ബിയിലോട്ട് പോവും. എസ് ഗിവ്സ് 0, അപ്പോൾ നമ്മളിവിടെ നോക്കിയായിരുന്നല്ലേ, എസ് ഗിവ്സ് 0 എന്ന് പറയുമ്പോൾ വാട്ട് ഇറ്റ് ഹാപ്പൻസ്? ഇറ്റ് ഗോസ് ടു എ ഫൈനൽ സ്റ്റേറ്റ്. ലെറ്റ്സ് ടേക്ക് എ ഫൈനൽ സ്റ്റേറ്റ് ഇസ് എഫ്. സോ എസ് 0 കൊടുത്താലും 1 കൊടുത്താലും ഇറ്റ് വിൽ ഗോ ടു ദ ഫൈനൽ സ്റ്റേറ്റ്. അപ്പം എസിൻ്റെ പ്രൊഡക്ഷൻസ് എല്ലാം ഇവിടെ കഴിഞ്ഞു. ലെറ്റസ് ടേക്ക് ദി എസ് പ്രൊഡക്ഷൻ. എ 0 എസ്, എ 1 ബി, എ 1. എ 0 എസ് എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ എന്താ ചെയ്യുന്നത്? എക്ക് 0 വരുമ്പോൾ എങ്ങോട്ടാണ് പോകണ്ടേ? എസിലോട്ടാണ് പോകണ്ടേ. എക്ക് 1 വരുമ്പം ബിയിലോട്ടാണ് പോകണ്ടേ. എഗെയിൻ എക്ക് 1 വരുമ്പം ഒരു ഫൈനൽ സ്റ്റേറ്റിലോട്ടും പോവാം. അടുത്തത് ബിയുടെ പ്രൊഡക്ഷനാണ് ബാക്കിയുള്ളത്. ബി ഗിവ്സ് 0 എ എം, ബി ഗിവ്സ് 1 എസ്. ബിക്ക് 0 വരുമ്പോഴത്തേനും ഇറ്റ് ഷുഡ് ഗോ ടു എ. ബിക്ക് 1 വരുമ്പോഴത്തേനും ഇറ്റ് ഷുഡ് ഗോ ടു എസ്. ഇങ്ങനെയാണ് നമ്മളൊരു പ്രൊഡക്ഷൻ എഴുതുന്നത്, ലൈക്ക് പ്രൊഡക്ഷനിൽ നിന്നും നമ്മളൊരു ഫൈനൈറ്റ് ഓട്ടോമേറ്റിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോണം, പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ എന്താ ഗ്രാമർ എന്താ പറയുക, വി ടി പി എസ് എന്നുള്ളതും നമ്മുടെ ഓട്ടോമേറ്റയുടെ എന്താ ക്യൂ, ദി ഇൻപുട്ട് ആൽഫബറ്റ്സ്, ഡെൽ ഫംഗ്ഷൻ, Q0 F ഒന്ന് മെൻഷൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. സോ ഐ ഹോപ്പ് സോ ഇറ്റ് ഇസ് ക്ലിയർ. ഇറ്റ്സ് എ വെരി സിമ്പിൾ ക്വസ്റ്റ്യൻ. ജസ്റ്റ് പ്രൊഡക്ഷൻസ് ഓരോന്നോരോന്നായിട്ട് എടുത്ത് എഴുതിയിട്ട് ഈ തന്നിരിക്കുന്ന 3 റൂൾസ് വെച്ചിട്ട് ഡയഗ്രാം വരച്ചാൽ മാത്രം മതി. നെക്സ്റ്റ് വി ആർ ഹാവിങ് 1 മോർ ക്വസ്റ്റ്യൻ. സോ ഇവിടെ വാട്ട് വി ഹാവ് ടു ഡു ഇസ് വി ആർ ടേക്കിംഗ് എ ആസ് ദ സ്റ്റാർട്ട് സ്റ്റേറ്റ്. വി ഹാവ് ടേക്കൺ എ. നെക്സ്റ്റ് വാട്ട് വി ആർ ഗോയിങ് ടു ഡു ഇസ് വി ഹാവ് ടു ഡ്രോ ദ സ്റ്റേറ്റ്സ് ഫോർ ബി ആൻഡ് സി ആൻഡ് മേ ബി എ ഫൈനൽ സ്റ്റേറ്റ് എഫ്, ബിക്കോസ് നമുക്കിവിടെ ആൽഫബറ്റ്സ് തന്നെ കിടപ്പുണ്ട്. ഇനി എയിൽ എ വരുമ്പോഴത്തേനും എങ്ങോട്ടാണ് പോകുന്നത്? ബിക്കാണ് പോകുന്നത്. എയിൽ ബി വരുമ്പം തിരിച്ച് എയിൽ നിൽക്കും. എഗെയിൻ ബി വരുമ്പോഴത്തേനും ദിസ് ഇസ് നത്തിങ് ബട്ട് എ ബി, ഇറ്റ് ഗോസ് ഹിയർ. അപ്പം എയുടെ നമ്മൾ എഴുതി കഴിഞ്ഞു. ബിയുടെ കാര്യം വരുമ്പോഴത്തേനും എ സി ആണ് വരുന്നത്. സോ എ വരുമ്പം സിക്ക് പോകണം, ബി വരുമ്പം ബിയിൽ തന്നെ നിൽക്കണം. സി വരുമ്പോഴത്തേനും എ വരുവാണെങ്കിൽ ഇറ്റ് വിൽ ഗോ ബാക്ക് ടു എ. ബി വരുമ്പം സിയിലോട്ട് തന്നെ പോവും. എ വരുമ്പം ഇറ്റ് ഗോസ് ടു ദി ഫൈനൽ സ്റ്റേറ്റ്. So this is how easily you can convert a regular grammar to a finite automata.
നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് എപ്സിലോൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൗ വിൽ ബി കൺവേർട്ട് എ റെഗുലർ ഫ്രം എ റെഗുലർ ഗ്രാമർ ടു എ ഫൈനൈറ്റ് ഓട്ടോമേറ്റ എന്നുള്ളതാണ്. സോ ഫസ്റ്റ് സ്റ്റെപ്പ്, ഫസ്റ്റ് വി ഹാവ് ടു സീ ഇഫ് എസ് എപ്സിലോൺ ഇസ് റിമൂവ്ഡ്. നമുക്കറിയാം നമുക്കിവിടെ രണ്ട് എപ്സിലോണിൻ്റെ പ്രൊഡക്ഷൻസ് ഉണ്ട്. എസ് ഗിവ്സ് എപ്സിലോണിനുണ്ട്, ബി ഗിവ്സ് എപ്സിലോണിന് പ്രൊഡക്ഷൻസ് ഉണ്ട്. സോ ഇഫ് എസ് എപ്സിലോൺ ഇസ് റിമൂവ്ഡ് ഹൗ വിൽ ബി റീഅറേഞ്ച്? ഇറ്റ് വിൽ ബി എസ് എ A A B B and epsilon will not be there, so that's not there. A gives A A A S. ഈ ഒരു എസ് എപ്സിലോൺ ആവുമ്പം എന്നാവും എ ആവും. ബി ഗിവ്സ് സി എസ്, ഈ ഒരു എസ് എപ്സിലോൺ ആണെന്നുണ്ടെങ്കിൽ സി. ഓക്കെ, ആൻഡ് ദെൻ ദിസ് വൺ. Next step, if we remove B gives epsilon, what will happen? So our second step, from ee oru sambhavam idu pole enna thaazhuthu vidum, S gives A, A A, B B, if B becomes epsilon, B, A A, A S, A, C S, C, epsilon nammal remove idu. ഈ രണ്ട് സ്റ്റെപ്പ് നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. സോ വി ആർ റിമൂവിങ് ദി എപ്സിലോൺ പ്രൊഡക്ഷൻ ആൻഡ് വി ആർ ടേക്കിംഗ് ഇറ്റ്സ് റിസൾട്ടൻസ്, റൈറ്റ്? സോ ദാറ്റ്സ് ഫസ്റ്റ് സ്റ്റെപ്പ് യു ആർ ഡൂയിങ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിൻസ് നമ്മുടെ സ്റ്റാർട്ട് സിമ്പിളിനാണ്, ലുക്ക്, നമ്മുടെ സ്റ്റാർട്ട് സിമ്പിളിനാണ് ഇവിടെ എസ് എപ്സിലോൺ വന്നത്, ഹെൻസ് വി ആർ ഇൻട്രൊഡ്യൂസിങ് എ ന്യൂ സ്റ്റേറ്റ്. വാട്ട് ഇസ് ദ നെയിം ഓഫ് ദ ന്യൂ സ്റ്റേറ്റ്? എസ് വൺ. ആൻഡ് വി ആർ ആഡിങ് എ പ്രൊഡക്ഷൻ എസ് വൺ എപ്സിലോൺ, ഇതിൻ്റെ കൂട്ടത്തിൽ പ്ലസ് ഓൾ ദ പ്രൊഡക്ഷൻസ് ഓഫ് എസും കൂടെ നമ്മൾ ആഡ് ചെയ്യും. സോ വാട്ട് വിൽ ബി ആർ ഫൈനൽ യുനോ സെറ്റ് ഓഫ് പ്രൊഡക്ഷൻസ് ഫോർ ഡ്രോയിങ്? എസ് വൺ ഗിവ്സ് എപ്സിലോൺ എ എ ബി ബി ബി, എസ് ഗിവ്സ് എ എ എ ബി ബി ബി, എ ഗിവ്സ് എ എ A S A, B gives C S C. ഇത് ഇനി നമ്മൾ ഡയഗ്രമാറ്റിക് ആയിട്ട് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യണം. ഫസ്റ്റ് ലെറ്റ്സ് സ്റ്റാർട്ട് വിത്ത് S, അല്ലെങ്കിൽ എസ് വൺ വെച്ച് തുടങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. എസ് വൺ നമ്മൾ എടുത്തു, നമ്മൾ ബാക്കിയുള്ള സ്റ്റേറ്റ്സും നമുക്ക് വരച്ചു പോകാം. എസ് എ B, maybe F also, because നമുക്ക് ഇൻഡിവിജ്വലി കിടക്കുന്നതുണ്ട്, റൈറ്റ്? എസ് വെച്ചിട്ട് നമുക്ക് ആദ്യമേ തുടങ്ങാം. എസ്സിൽ എ വന്നു കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും? എയിലോട്ട് പോകും. സോറി, ഫസ്റ്റ് വൺ ഇത് എസ്സിൽ എ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫൈനൽ സ്റ്റേറ്റിലോട്ട് പോകും. നെക്സ്റ്റ് എസ്സിൽ എ വന്നു കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും? എയിലോട്ട് പോകും. എസ്സിൽ ബി വന്നു കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും? ബിയിലോട്ട് പോകും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് ചെയ്യാൻ ഫൈനൽ സ്റ്റേറ്റ്. സോ ദിസ് വൺ ഇസ് ക്ലിയർ ഐ തിങ്ക്. സോ എസിൻ്റെ പ്രൊഡക്ഷൻസ് നമ്മൾ എഴുതി, ഇതിനടുത്ത് എയുടെ പ്രൊഡക്ഷൻ നമ്മൾ എഴുതുവാണ്. എ വന്നു കഴിഞ്ഞാൽ എയിൽ തന്നെ നിൽക്കും, എ വന്നു കഴിഞ്ഞാൽ എസിലോട്ട് പോകും, എ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനൽ സ്റ്റേറ്റിലോട്ടും പോകും. സോ അതാണ് എയുടെ പ്രൊഡക്ഷൻസ്. ബിയുടെ പ്രൊഡക്ഷൻ, സി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എസിലോട്ട് പോകും, സി വന്നു കഴിഞ്ഞാൽ സ്വയമേ, സോറി സ്വയമേ നിൽക്കത്തില്ല, ഐ എം സോറി, അത് ഫൈനൽ സ്റ്റേറ്റിലോട്ട് പോകും. ഈ മൂന്നെണ്ണം നമ്മൾ എഴുതി കഴിഞ്ഞാൽ എസ്സും എഴുതി, എയും എഴുതി, ബിയും എഴുതി. ഇനിയിപ്പം നമ്മൾ എന്താ നമുക്ക് ബാക്കിയുള്ളത്? എസ് വൺ ആണ് ബാക്കിയുള്ളത്. വേറെ കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ എസ് വൺ നമ്മൾ എഴുതുമ്പോഴത്തേനും ഈ ന്യൂ സ്റ്റേറ്റ് വിൽ ബി ഓൾസോ ദ ഫൈനൽ സ്റ്റേറ്റ്. ഓക്കെ, ഇനി എസ് വൺ എഴുതുമ്പോഴത്തേനും എങ്ങനെയാണത് വരുന്നത്? ഇറ്റ് വിൽ ബി ദ ഫൈനൽ സ്റ്റേറ്റ്. എ ഇങ്ങോട്ട് പോകും, ദിസ് വൺ, ഇത് ഇങ്ങോട്ട് പോകും, എ കോമ ബി, ബിയിലോട്ട് കൊടുക്കുമ്പോഴത്തേനും ഇങ്ങോട്ട് പോകും. ദിസ് വിൽ ബി ദി ഫൈനൽ ഡയഗ്രം. കുറച്ച് മെസ്ഡ് ആയിട്ടാണ് നടക്കുന്നത്, യു വിൽ ഹാവ് ടു ഡ്രോ ഇറ്റ് മോർ ഡീറ്റെയിൽ. നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു ലുക്ക് ഇൻ ടു ദ കൺവേർഷൻ ഓഫ് ഫൈനൈറ്റ് ഓട്ടോമേറ്റ് ടു എ റെഗുലർ ഗ്രാമർ. ഫസ്റ്റ് ബിഗിൻ വിത്ത് ദ സ്റ്റാർട്ട് സ്റ്റേറ്റ്.
സ്റ്റാർട്ട് സ്റ്റേറ്റ് വെച്ച് നമ്മൾ തുടങ്ങാവൂ. സ്റ്റാർട്ട് സ്റ്റേറ്റ് ആണ് നമ്മൾ ആദ്യമേ റിപ്രസെൻറ്റ് ചെയ്യേണ്ടത്. സോ ഈ സ്റ്റാർട്ട് സ്റ്റേറ്റ് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വൺ, നമ്മൾ ഓരോ ട്രാൻസിഷൻ വരുമ്പോഴത്തേനും പ്രൊഡക്ഷനെ എങ്ങനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യണം, അതായത് ഏത് ഇൻപുട്ട് വേരിയബിൾ കൊണ്ടാണ് ട്രാൻസിഷൻ നടക്കുന്നത്, അതിനെ നമ്മൾ ആ ഒരു സ്റ്റേറ്റിന് മുന്നിൽ കൊടുക്കണം. ഇഫ് ഇറ്റ് ഇസ് എ ഫൈനൽ സ്റ്റേറ്റ് അതിനെ ക്യൂ ഗിവ്സ് എഫ്സിലോൺ എന്നുള്ള രീതിക്ക് എഴുതണം. ആൻഡ് ഇഫ് ദർ ഇസ് എ വേരിയബിൾ ദറ്റ് ഹെൽപ്സ് ഇൻ റീച്ചിങ് ഫൈനൽ സ്റ്റേറ്റ് അതിനെ നമ്മൾ ഇങ്ങനെയും റെപ്രസെൻറ്റ് ചെയ്യണം. ഡോണ്ട് വറി, വിൽ ഗോ ത്രൂ എ എക്സാമ്പിൾ. ഇവിടെ ലെറ്റ് എസ് സ്പ്ലിറ്റ് ദ ട്രാൻസിഷൻസ് ഫസ്റ്റ്. എ കോമ എ ഇറ്റ് ഗിവ്സ് B. B, comma A gives B. B, comma B also gives B. Right? ഇത്രയും ട്രാൻസിഷൻസ് ആണ് തൽക്കാലത്തിന് നമുക്കുള്ളത്. അപ്പം ഇതിൽ നിന്നും നമ്മൾ നമ്മുടെ പ്രൊഡക്ഷൻ റൂൾസിനെ ഡിറൈവ് ചെയ്യാണ് ചെയ്യുന്നത്. ദാറ്റ്സ് നത്തിങ് ബട്ട് ഇതിനെ നമുക്ക് എ ബി എന്നുള്ള രീതിക്ക് എഴുതാലോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ബീന് നമുക്ക് എ ബി എന്ന് കൊടുക്കാം, ബി ബി എന്ന് കൊടുക്കാം. സിൻസ് ബി ഇസ് എ ഫൈനൽ സ്റ്റേറ്റ്, ഇവിടെ കൊടുത്തിട്ടില്ലേ, ഇത് ഫൈനൽ സ്റ്റേറ്റ് ആയതുകൊണ്ട് വി ഹാവ് ടു റൈറ്റ് ഇറ്റ് സച്ച് എ വേ ഓൾസോ. സോ ഫോർ ഫോർ ദി ഫൈനൽ, ഇഫ് യു ആർ റൈറ്റിംഗ് ദ പ്രൊഡക്ഷൻ, ഇറ്റ് വുഡ് ബി എ ഗിവ്സ് എ ബി, ബി ഗിവ്സ് എ ബി, ബി ബി എപ്സിലോൺ. ജസ്റ്റ് റൂൾസ് നോക്കി പോയാൽ മതി, ആൻഡ് യു വിൽ ബി ഏബിൾ ടു സോൾവ് ദ തിങ്സ് ഔട്ട്. വി ലുക്ക് ഇൻ ടു ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഹിയർ ലെറ്റ് എസ് റൈറ്റ് ദി ട്രാൻസിഷൻ ഫംഗ്ഷൻസ് ഫസ്റ്റ്. A comma 1 gives A. A 0 എന്ന് പറയുമ്പോഴത്തേനും B ആയിരിക്കും. B 0, B 1. B 0 എന്ന് പറയുമ്പോഴത്തേനും അത് C ആയിരിക്കും. B 1 എന്ന് പറയുമ്പോൾ അത് A ആയിരിക്കും. C 0, C 1, D 0, ഡി വൺ. സിയിൽ സീറോ വരുമ്പോഴത്തേനും ഡി, സിയിൽ വൺ വരുമ്പോഴത്തേനും എ, ഡിയിൽ സീറോ ആണല്ലോ വന്നാണല്ലോ, ഇറ്റ് വിൽ ബി ഡി. ഇനി ഇതിനെ നമുക്ക് പ്രൊഡക്ഷനിലോട്ട് മാറ്റാം. എ ഗിവ്സ് വൺ എ, എ ഗിവ്സ് സീറോ ബി, ബി ഗിവ്സ് സീറോ സി, ബി ഗിവ്സ് വൺ എ, സി ഗിവ്സ് സീറോ ഡി. ഇതെങ്ങനെ നിങ്ങൾ ചെയ്യുന്നതെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിങ്ങനെ റൈറ്റ്, C gives 1A, D gives 0D, D gives 1D. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഉള്ളൊരു സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഗോയിങ് ടു ദ ഫൈനൽ സ്റ്റേറ്റ്, D gives ഇൻഫിനിറ്റി, സോറി, D gives എഫ്സലോൺ, D gives 0, D gives 1. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫൈനൽ സ്റ്റേറ്റിലോട്ട് എത്തിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ സി ഗിവ്സ് സീറോ. ഇത്രയും കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യനിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വി ക്യാൻ ആഡ് വൺ മോർ തിങ്, ദാറ്റ് ഇസ് നത്തിങ് ബട്ട് എ. അതായത് എ ഗിവ്സ് എയും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വി ക്യാൻ ആഡ് ദിസ് ക്വസ്റ്റ്യൻ. പക്ഷേ ചിലയിടത്ത് നമ്മൾ പഠിപ്പിക്കുമ്പോൾ അത് ആഡ് ചെയ്യാറുണ്ട്, ചിലയിടത്ത് അത് ആഡ് ചെയ്യാറില്ല, അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ബട്ട് ദിസ് ഇസ് ഓൾസോ ദ കറക്റ്റ് ആൻസർ. സോ നമ്മൾ എഴുതുമ്പോഴത്തേന് എങ്ങനെയാണ് വരുന്നത്? എ ഗിവ്സ് സീറോ ബി വൺ എ, ബി ഗിവ്സ് 0C 1A, C gives 0D 0 1A, D gives 0D 0 1D 1. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. ആൻഡ് ദാറ്റ്സ് ദി എൻഡ് ഓഫ് മോഡ്യൂൾ 1.